ഹായ്, വെൽക്കം ടു ലിൻസീസ് ലിങ്ക്. റോസിൻ്റെ കമ്പ് മുറിച്ച് നടുമ്പോൾ പെട്ടെന്ന് വേര് പിടിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് വിദ്യകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ലിൻസീസ് ലിങ്കിലേക്ക് സ്വാഗതം. റോസിൻ്റെ കമ്പ് മുറിച്ച് വളരെ ഈസി ആയിട്ട് നമുക്ക് നട്ടുപിടിപ്പിക്കാൻ പറ്റും. അതായത് റോസിൻ്റെ കമ്പ് മുറിച്ച് നട്ടാൽ മതി, നല്ല ഈസി ആയിട്ട് നല്ല പോലെ അതിന് വേര് വരികയും നല്ല ചെടിയായിട്ട് നല്ല പോലെ പൂത്ത് നല്ല കൊലയായിട്ട് പൂത്ത് വരികയും ചെയ്യും, നല്ല ഭംഗിയിൽ നിൽക്കുകയും ചെയ്യും. അത് നമുക്ക് ഈ കമ്പ് മുറിച്ച് നടുമ്പോഴും നമുക്ക് നല്ല ബുഷിയായിട്ട് തന്നെ വളർത്തിക്കൊണ്ടുവരാൻ പറ്റും കേട്ടോ. ഇപ്പോഴും നമ്മൾ റോസിൻ്റെ കമ്പ് മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നാടൻ റോസ് ഉണ്ടല്ലോ, നാടൻ പനി റോസ് അല്ലെങ്കിൽ നമ്മുടെ നാടൻ റോസ് വെറൈറ്റീസാണ് നമ്മൾ കമ്പ് മുറിച്ച് നടാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലത്. പിന്നെ ഒരു കാര്യം, നമ്മൾ ബഡ് റോസ് വാങ്ങുമല്ലോ, അതിൻ്റെ കമ്പ് മുറിച്ച് നട്ടാലും ഇതുപോലെ തന്നെ റിസൾട്ട് കിട്ടുന്നതാണ്. അത് പല കൂട്ടുകാർക്കും സംശയമുണ്ട്, അതായത് നമ്മുടെ ഈ ബഡ് റോസ് നമുക്ക് വേര് പിടിപ്പിച്ചെടുക്കാൻ പറ്റുമെന്ന്. ബഡ് റോസിൻ്റെയും കമ്പ് നമുക്ക് ഇതേ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ വേര് പിടിപ്പിച്ച് എടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിപ്പം ഇത് കണ്ടോ, ഇതൊരു നമ്മുടെ നാടൻ റോസായിരുന്നു. ഇത് ഞാൻ കമ്പ് മുറിച്ച് വേറൊരു റോസിൽ നിന്ന് കമ്പ് മുറിച്ച് നട്ട ഒരു റോസാണ് ഇപ്പം നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്നാണ് ഞാൻ അടുത്ത തൈ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ എങ്ങനെയാണ് ഈ റോസിൻ്റെ തൈകൾ നമ്മൾ നിറയെ വീട് നിറയെ നമുക്ക് റോസ് തന്നെ റോസ് ചെടി കൊണ്ട് തന്നെ കാടാക്കി മാറ്റാൻ പറ്റും. നിറയെ പൂക്കളുമായിട്ട് നിൽക്കുന്ന കാണാൻ ഒത്തിരി നല്ലതല്ലേ. അപ്പോൾ ഈ റോസ് നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടി ഞാനിപ്പോൾ കമ്പ് ഓൾറെഡി മുറിച്ചെടുത്തു. കമ്പ് മുറിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. എപ്പോഴും എപ്പം നിങ്ങൾ കമ്പ് മുറിച്ചാലും അത് ഒരു 45 ഡിഗ്രി ആംഗിളിൽ ഇങ്ങനൊരു സ്ലൈറ്റായിട്ടൊന്ന് ചരിച്ച് വെട്ടി കൊടുക്കണം. അങ്ങനെ ചെയ്യുമ്പോഴാണ് പെട്ടെന്ന് വേര് വരാൻ നല്ലതെന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ കണ്ടു, ഞാനിപ്പോൾ ഇതുപോലെ കമ്പ് മുറിച്ച് എടുത്തിട്ടുണ്ട്. അതും ഞാൻ 45 ഡിഗ്രി ആംഗിളിൽ ഒന്ന് ചരിച്ചാണ് വെട്ടി എടുത്തേക്കുന്നത്. ഇൻ കേസ് നിങ്ങൾ അത്ര ഒന്ന് ചരിച്ച് കിട്ടിയില്ല എങ്കിൽ നമ്മൾ പിന്നീട് അത് നടാൻ പോകും തുടങ്ങുമല്ലോ. നടാൻ തുടങ്ങുമ്പോൾ അത് നമ്മൾ റൂട്ടിംഗ് ഹോർമോണിലൊക്കെ ഒന്ന് മുക്കുന്നതിന് മുമ്പായിട്ട് ചരിച്ച് കട്ട് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോഴേ ഞാൻ ഇപ്പോൾ കമ്പ് എടുത്തിട്ടുണ്ട്. ഇതിനി ഞാനൊന്ന് ഇപ്പോൾ അതിന് ഏറ്റവും മുമ്പായിട്ട് കമ്പ് മുറിക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് വേണ്ടൊരു കാര്യമാണ് സീസറ്. ഇത് പ്രൂണിങ് സീസറ് അല്ലെങ്കിൽ ഇങ്ങനത്തെ നമുക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സീസേഴ്സാണ്. ഇത് നമുക്ക് ഓൺലൈനിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാനില്ല എങ്കിൽ നമ്മുടെ ഈ നേഴ്സറികളിലൊക്കെ ചെടി വാങ്ങുന്ന കടകളുണ്ടല്ലോ, ആ കടകളിലും ഇത്ര കിട്ടുന്നതാണ്. ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ നോക്കിയാൽ മതി, പ്രൂണിങ് സീസറിന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി, അവിടെ കിട്ടും. ഇപ്പം ഞാൻ ഈ ഒരു സീസറാണ് നേരത്തെ മുതൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊന്ന് നിങ്ങളെ കാണിക്കാണ്ട്, ഇതുണ്ടോ ഇതിൻ്റെ സൈഡിൽ ഇതുപോലൊരു ചെറിയൊരു ലോക്കുണ്ട്. ആ ലോക്ക് നമ്മൾ വിട്ട് കഴിയുമ്പം ഇതുണ്ടോ ലോക്ക് ഇതുപോലെ ഈസി ആയിട്ട് നമുക്ക് ഈ സിസർ നമുക്ക് ക്ലോസ് ചെയ്തും വെക്കാം. നമുക്ക് ആവശ്യമുള്ളപ്പോൾ അത് ഇങ്ങനെ ഓപ്പൺ ചെയ്താൽ മതി. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് നല്ല ഒരുമാതിരി കട്ടിയുള്ള ശാഖകൾ വരെ നമുക്ക് ഈസി ആയിട്ട് കട്ട് ചെയ്യാൻ പറ്റും. അതുമാണ് ഈ പ്രൂണിങ് സിസറിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഈ സിസർ കൊണ്ട് നമ്മുടെ ഈ ലീഫെല്ലാം കട്ട് ചെയ്ത് മാറ്റാൻ പോയിട്ട് ഇലയൊന്നും നമുക്ക് വേണ്ട. നമുക്കിപ്പം ജസ്റ്റ് ഇതിൻ്റെ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഇതിന് വേര് പിടിപ്പിക്കുക എന്നുള്ളതാണ് നമ്മൾ ഇത് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അപ്പം നമ്മൾ ഇതിൻ്റെ ഇലകളെല്ലാം കട്ട് ചെയ്ത് മാറ്റുക. ഇല കട്ട് ചെയ്ത് മാറ്റുന്നതെന്ന് വെച്ചാൽ ഇലകൾ ഇരുന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ എനർജി മുഴുവൻ ഈ ഓൾറെഡി അതിൻ്റെ തണ്ടിലുള്ള ന്യൂട്രിയൻസൊക്കെ ഇലകളിലേക്ക് അത് ട്രാൻസ്പോർട്ട് ചെയ്യും. അതുകൊണ്ട് തന്നെ ഇലകൾ വേണ്ട. ഇതിൻ്റെ കൂടുതൽ എനർജി പോകേണ്ടത് വേരിൻ്റെ ഭാഗത്തേക്കാണ്. അതായത് വേര് വരാൻ വേണ്ടിയിട്ടാണ് ഈ തണ്ടിലുള്ള അതിൻ്റെ ന്യൂട്രിയൻസിനൊക്കെ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇലകൾ വെക്കരുത്. ഇലകൾ ഇരുന്നാലും ആ തണ്ട് പഴുത്തു പോകാനുള്ള ചാൻസേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന ആ സിസറിന് അത്ര മൂർച്ച പോരായതുകൊണ്ട് ഞാൻ വേറൊരു പ്രൂണിങ് സിസർ എടുത്തതാണ്. അങ്ങനെ ഈ സിസർ കൊണ്ട് നല്ല ഈസി ആയിട്ട് കട്ട് ചെയ്ത് വരുന്നതായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ ആ സിസർ മാറ്റി ഇതൊന്നും എടുത്തതാണ്. അപ്പോൾ ഞാനിതിൻ്റെ മുകൾ ഭാഗവും ഒന്ന് കട്ട് ചെയ്തു, അതുപോലെ തന്നെ ഫുൾ ഇലകളും എല്ലാം കട്ട് ചെയ്ത് നല്ല റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഭാഗവും കൂടെ ഈ കണ്ട ഇതേപോലെ ഒന്ന് ചരിച്ച് നമ്മൾ നടാൻ പോകുന്ന ഭാഗവും ഞാൻ ഒന്നുകൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇങ്ങനെ നടാൻ വേര് വരുന്ന ആ ഭാഗത്ത് പിന്നീട് നമ്മൾ വളരെ കെയർഫുള്ളായിരിക്കണം. നമ്മൾ കൈകൊണ്ട് തൊടുകയോ ഒന്നും ചെയ്യരുത് കേട്ടോ. കൈ കൊണ്ട് അവിടെ ടച്ച്, കാരണം ആ വേരിൻ്റെ ഭാഗത്ത് ഇൻഫെക്ഷനൊക്കെ വരാനോ ഒക്കെ ഉള്ളൊരു ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് അവിടെ നമ്മൾ ഈ കൈ കൊണ്ട് തൊടരുത്.
ഇനിയും ഞാനിവിടെ ഉപയോഗിക്കുന്ന ഒരു റൂട്ടിംഗ് ഹോർമോണാണ്. റൂട്ടിംഗ് ഹോർമോണായിട്ട് ഇത് ഞാൻ വാങ്ങിച്ചതാണ്, ഓൺലൈനിൽ വാങ്ങിയൊരു റൂട്ടിംഗ് ഹോർമോണാണ്. അതുകൊണ്ട് റൂട്ടിംഗ് ഹോർമോൺ വാങ്ങണ്ട. നമ്മുടെ വീട്ടിൽ തേനുണ്ടല്ലോ, തേനും മഞ്ഞൾപ്പൊടിയും കൂടെ കലർത്തി കഴിഞ്ഞാൽ അത് നല്ലൊരു റൂട്ടിംഗ് ഹോർമോണാണ്. അതേപോലെ തന്നെ നമ്മുടെ സിനമൺ പൗഡർ, നമ്മുടെ ഈ പട്ട പൊടിച്ച പൊടി, അത് മഞ്ഞൾപ്പൊടി, തേൻ, ഇതൊക്കെയും തന്നെ നാച്ചുറൽ റൂട്ടിംഗ് ഹോർമോൺസാണ്. മഞ്ഞൾപ്പൊടി ചെറുതായിട്ട് ഈ സിനമൺ പൗഡറിലൊക്കെ മിക്സ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് വരാതെ നമ്മുടെ തണ്ടിന് നല്ലതാണ്. അപ്പോൾ ഞാൻ ഈ റൂട്ടിംഗ് ഹോർമോണിലേക്ക് ഈ കമ്പ് ഒന്ന് മുക്കി നടാൻ പോവുകയാണ്. ഇതുണ്ട്, ജസ്റ്റ് അതിലേക്ക് ഇങ്ങനെ ഒന്ന് ടിപ്പ് ചെയ്ത് കൊടുക്കുക. ഇത്ര മാത്രം ചെയ്താൽ മതി. ഇങ്ങനെ ചെയ്തിട്ട് നമുക്കിപ്പോൾ അവിടെ എക്സ്ട്രാ കുറച്ച് കൂടുതൽ പൗഡർ ഇരിക്കുന്നതായിട്ട് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് മറ്റേ കൈകൊണ്ട് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് തട്ടിക്കൊടുക്കുക. അപ്പോൾ അതിനാവശ്യത്തിനുള്ള പൗഡർ മാത്രം മതി കേട്ടോ. ഒരുപാട് അഥവാ ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല, തട്ടിക്കൊടുത്ത് ആ പ്രോസസ്സ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ റൂട്ടിംഗ് ഹോർമോണിൽ മുക്കിയ കമ്പ് നമുക്ക് ഇവിടെ ഇരിപ്പുണ്ട്. ഇനി ഇത് മണ്ണിലേക്ക് നടാൻ പോവുകയാണ്. മണ്ണെന്ന് പറയുമ്പോൾ കൂടുതലും നമ്മുടെ കട്ടിയുള്ള ചെളി പുരണ്ട മണ്ണ്, ഇങ്ങനെ കട്ടിയായിട്ടിരിക്കത്തില്ലേ, അത്രയും മണ്ണ് നമ്മൾ എടുക്കരുത്. മാക്സിമം നമ്മൾ എടുക്കുമ്പോൾ മണൽ കൂടി, അതായത് മണൽ എടുക്കുക, ഇല്ല എങ്കിൽ കൊക്കോപിറ്റ് എടുക്കുക. ഇപ്പം ഞാനിവിടെ എടുത്തേക്കുന്നത് കൂടുതൽ ഇതിൽ മണലിൻ്റെ അംശമാണ് കൂടുതലുള്ളത്. അതായത് മണൽ മാത്രം എടുത്താലും മതി, കുഴപ്പമില്ല, ഇല്ലെങ്കിൽ കൊക്കോപിറ്റ് മാത്രമായാലും മതി. ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിന് പെട്ടെന്ന് വേരോടാൻ ഒത്തിരി നല്ലതാണ് കേട്ടോ. ഇങ്ങനെ വളരെ ലൂസായിട്ടുള്ള മണലായിരിക്കണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് ഈ മണ്ണിലേക്ക് ചെറിയൊരു ഹോൾ ഉണ്ടാക്കിയോ, ഇത് കണ്ടോ, ഇങ്ങനെ ചെറുതായിട്ടൊരു ഹോൾ ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ നടാൻ ഉദ്ദേശിക്കുന്ന കമ്പ് ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ചുറ്റുമുള്ള മണ്ണൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ റോസിന് വേര് പിടിപ്പിക്കാനുള്ളൊരു ടെക്നിക്ക് എന്ന് പറഞ്ഞാൽ. ഇനിയും നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ മറ്റ് കമ്പുകൾ ഞാൻ ഇതേ രീതിയിൽ തന്നെ മുറിച്ച് ഇതിലേക്ക് വെക്കാൻ പോവുകയാണ്. വേര് വരാൻ വേണ്ടിയിട്ടുള്ള മറ്റൊരു വിധി എന്ന് പറയുന്നത്, നമ്മൾ ഓൾറെഡി 45 ഡിഗ്രി ആംഗിളിൽ മുറിച്ചെടുത്ത കമ്പുണ്ടല്ലോ, ആ കമ്പിൻ്റെ നമ്മൾ നടാൻ ഉദ്ദേശിക്കുന്ന സൈഡിലായിട്ട് ഇതേപോലെ ഒന്ന് ചുരുണ്ടി കൊടുക്കുക. ആ ഏറ്റവും ഔട്ട്സൈഡിലുള്ള പച്ച ആ കോട്ടിംഗ് ഉണ്ടല്ലോ, അതൊന്ന് പോകാൻ വേണ്ടി മാത്രം. ജസ്റ്റ് കണ്ടോ, ഇതേപോലെ ഒന്ന് ഒരുപാട് നമ്മൾ കട്ടിക്കകത്തേക്ക് മൂണ്ട് ആക്കരുത്, ജസ്റ്റ് ആ പുറത്തെ തോലി മാത്രം ഒന്ന് ചുരണ്ടി കൊടുക്കുക. ഇങ്ങനെ ചെയ്യുന്നത് മൂലം ചെടികൾക്ക് പെട്ടെന്ന് വേര് വരാനുള്ളൊരു പ്രോത്സാഹനമാണ്. കാരണം ആ കമ്പിൽ നിറയെ നാര് പോലെ വേര് വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ഇതുപോലെ റൂട്ടിംഗ് പൗഡറിൽ ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്ത് വെക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ഈ റൂട്ടിംഗ് പൗഡർ ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട, ഒന്നുകിൽ നമ്മുടെ പട്ട പൊടിച്ചത് അല്ലെങ്കിൽ തേനോ ഒക്കെ എടുക്കാൻ മതിയാകും. അതിലൊന്ന് മുക്കിയിട്ട് നട്ടാൽ മതി. മുക്കി ഒരു 5-10 മിനിറ്റ് വെച്ചതിന് ശേഷം നടുകയാണെങ്കിലും നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ രീതിയിൽ ചെയ്യുക, നല്ല ഈസി ആയിട്ട് പെട്ടെന്ന് നിറയെ വേര് വരുന്നത് കാണാൻ സാധിക്കും. എനിക്ക് ഏറ്റവും ഇഷ്ടമാണ് ഈ റോസിന് പ്രത്യേകിച്ച് ഇങ്ങനെ വേര് വരുന്നത് വരുവെന്ന്. അത് പ്രത്യേകിച്ച് ഈ നാടൻ റോസൊക്കെ നമുക്ക് നല്ലപോലെ കിളിപ്പിക്കാൻ പറ്റും. പിന്നെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ഇതിന് നിറച്ച് മുള്ളാണ്, ഒത്തിരി മുള്ളുള്ള ഒരു പ്രശ്നമുണ്ട്, അത്രയേ ഉള്ളൂ. അത് ഒഴിച്ചു കഴിഞ്ഞാൽ ഒത്തിരി നല്ലതാണ്, വളരെ നല്ലൊരു ചെടിയാണ് റോസ് എന്ന് പറയുന്നത്. എനിക്ക് റോസ് സ്പെഷ്യലി എല്ലാ റോസുകളും, പനീർ റോസ് എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു വെറൈറ്റിയാണ്. അതേപോലെ തന്നെ മറ്റ് നമ്മുടെ ബഡ് റോസ് ആയാലും എല്ലാം നല്ല ഭംഗിയാണ്. ഒരു കാര്യമുള്ളൂ, നമ്മളിതിന് പെസ്റ്റ് അറ്റാക്ക് വരാതെ നമ്മൾ നോക്കണമെന്നുള്ളത്. കാരണം റോസിൽ പെട്ടെന്ന് ഒരുപാട് നമ്മൾ കാണാറുള്ളൊരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ഈ ചില ടൈപ്പ് ചെലന്തികൾ, അതുപോലെ തന്നെ നീരൂറ്റി കുടിക്കുന്ന ജീവികൾ, ഇതൊക്കെ വന്ന് റോസിലിരുന്ന് അതിനെ ഉണക്കിക്കളയും. അപ്പോഴും നമ്മൾ റോസ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് എപ്പോഴും നല്ലപോലെ നോക്കുകയും വേണം. ഒരു 10-15 ദിവസം കൂടിയിരിക്കുമ്പോൾ നീം ഓയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക.
ഇങ്ങനത്തെയൊക്കെ ചില ചെറിയ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ചില പൊടിക്കൈകളൊക്കെ ഈ റോസിനൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കാരണം പെസ്റ്റ് അറ്റാക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒത്തിരി നല്ലതായിരിക്കും. കാരണം റോസിനെ നമുക്ക് നശിച്ചു പോകാതെ ആ ഒരു ഇത് നമുക്ക് കുറേ നാൾ നമ്മുടെ വീട്ടിൽ നിർത്താൻ പറ്റുന്ന റോസ് ചെടി എന്ന് പറയുന്നത്. ഇപ്പോൾ പേര് ഞാൻ ഇതിൽ വരാൻ വേണ്ടിയിട്ട് റോസിൻ്റെ കമ്പ് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഒരു കവറ് നമ്മൾ ഈ ചെടി ഈ കമ്പിൻ്റെ അതായത് ഈ ചട്ടിയിലൊന്ന് മൂടി വെക്കണം. മൂടി വെക്കുമ്പോൾ ഈ ഒരു പോട്ടിൻ്റെ അകത്ത് നല്ല രീതിയിലുള്ളൊരു ഹ്യൂമിഡിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കും. അതാണ് അതിൻ്റെ അകത്തെ ട്രിക്കും. അതേപോലെ പെട്ടെന്ന് തന്നെ ഇലകൾ വരുന്നതും വേര് വരുന്നതും നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ ഇത് ഇതുപോലെ നമ്മൾ മണ്ണിലേക്ക് ഇറക്കി വെക്കുമ്പോൾ ഒരു 2.3 മുതൽ ഒരു 3 സെൻറ്റിമീറ്റർ മാത്രമേ നമ്മൾ താഴേക്ക് ഇറക്കി വെക്കാൻ പാടുള്ളൂ. അതിൽ കൂടുതൽ ഒരുപാട് അങ്ങ് ഇറക്കി വെക്കേണ്ട ആവശ്യമില്ല. ഇത് കണ്ടോ, ഇപ്പം ഞാൻ എൻ്റെ കയ്യിലുള്ള കമ്പുകളെല്ലാം മുറിച്ച് നട്ട് കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇത് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു പ്ലാസ്റ്റിക് കവർ കൊണ്ടൊന്ന് മൂടി വെക്കുക. അതിൻ്റെ അകത്ത് നല്ല രീതിയിലുള്ള ഒരു ഹ്യൂമിഡിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്കിത് വേണമെങ്കിൽ ഗ്ലാസ് ട്രേയിൽ നമ്മുടെ ഡിസ്പോസിബിൾ ഗ്ലാസിൻ്റെ അകത്ത് മണ്ണ് നിറച്ചതിന് ശേഷം ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇത് കണ്ട ഈ രീതിയിൽ വെക്കാവുന്നതാണ്. അതല്ല എങ്കിൽ വേറെ എന്തെങ്കിലും പ്ലസ് നമ്മൾ ഐസ്ക്രീം വാങ്ങുന്ന ബോട്ടിലോ എങ്ങനെ വേണമെങ്കിലും വെക്കാം. ഇത് ഈ ഒരു രീതിയിൽ നിങ്ങൾ കുപ്പി കമഴ്ത്തി വെക്കാം. അതിൻ്റെ അന്നേരം നല്ലൊരു ഹ്യൂമിഡിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ ആ കുപ്പി മതി. പ്ലാസ്റ്റിക് ബോട്ടിൽസാണ് ഏറ്റവും നല്ലത്. അതല്ല പ്ലാസ്റ്റിക് ബോട്ടിൽസ് ഒന്നും ഇല്ല എങ്കിൽ നമ്മൾ ഞാനിപ്പം ചെയ്ത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് ചെയ്യാൻ പോകുന്നത്. ഇത് കണ്ട ഇതേപോലെ പ്ലാസ്റ്റിക് കവറുകൊണ്ട് ഇങ്ങനെയൊന്ന് ഇറക്കി വെക്കുകയാണ്. ഇങ്ങനെ ഇറക്കി വെക്കുന്ന പോലും അതിൻ്റെ അകത്തൊരു നല്ലൊരു ഹ്യൂമിഡിറ്റി ഞാൻ പറഞ്ഞതുപോലെ മെയിൻറ്റെയിൻ ആകാൻ ഒത്തിരി നല്ലതാണ്. അതേപോലെ തന്നെ ഈ ചെടിക്ക് നല്ലപോലെ വേര് വരാനും. ഇനി ഇത് നമ്മൾ വെയിലത്ത് കൊണ്ട് വെക്കില്ല, നല്ല ഷെയ്ഡുള്ള അതായത് പാർഷ്യലി ഒരു ഷെയ്ഡുള്ള ഒരു ഏരിയയിലേക്ക് നമ്മൾ ഈ ഒരു ചട്ടിയോട് കൂടെ തന്നെ മാറ്റി വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ ഇതിൻ്റെ വേര് വരുന്നൊരു വീഡിയോ ഞാൻ ഒരു 2-3 weeks കഴിയുമ്പോൾ കാണിച്ചു തരാം. ഒരു പ്രാവശ്യം അതിന് റൂട്ട്സും അതുപോലെ തന്നെ മുകളിലേക്കുള്ള ബ്രാഞ്ചസും വന്നു തുടങ്ങുമ്പോൾ നമുക്കിത് റൂട്ടിംഗ് മീഡിയത്തിൽ നിന്ന് മാറ്റി നമുക്കൊരു വേറൊരു ചട്ടിയിലേക്ക് മാറ്റി നടാവുന്നതാണ്. അത് ഏകദേശം 1 മാസം കഴിഞ്ഞിട്ടാണ് നമ്മൾ മാറ്റി നടുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പം നമുക്ക് വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ടിൽ ദെൻ ടേക്ക് കെയർ ഫ്രണ്ട്സ്, ബൈ ബൈ, സീ യു നെക്സ്റ്റ് വീഡിയോ.